വിമാനം ശരിക്കും ഉയരത്തിലെത്തുമ്പോൾ ചിലപ്പോൾ വിമാനത്തിനുള്ളിലെ പ്രഷർ കുറയാറുണ്ട്. ആ സമയത്ത് ഒരു മാസ്ക് താഴേക്ക് വീഴും, ഓക്സിജൻ മാസ്ക്. ആ ഓക്സിജൻ മാസ്കിൽ ഓക്സിജൻ എവിടെ നിന്നാണ് വരുന്നത്? എപ്പോഴെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ആ മാസ്ക് വഴി ആളുകൾക്ക് ഓക്സിജൻ കൊടുക്കാൻ വേണ്ടി വിമാനത്തിനകത്ത് ഓക്സിജൻ ശേഖരിച്ചിരിക്കുന്ന ടാങ്കുകളൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഓക്സിജൻ ആളുകൾക്ക് കിട്ടുന്നത്? ആ മാസ്കുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു പൗച്ചുണ്ട്. ആ പൗച്ചിനകത്ത് സോഡിയം ക്ലോറൈറ്റും പൊട്ടാസ്യം പെർ ക്ലോറൈറ്റും പിന്നെ ബേരിയം പെറോക്സൈഡും ഉണ്ട്. മാസ്ക് മുഖത്തേക്ക് വെക്കുന്ന ആ നിമിഷത്ത് തന്നെ പൗച്ചിനുള്ളിലെ ആ മൂന്ന് കെമിക്കലുകളും പ്രവർത്തിച്ചു തുടങ്ങുകയും ആ പ്രവർത്തനത്തിന്റെ ഫലമായി ഓക്സിജൻ ഉണ്ടാവുകയും ചെയ്യും. ഏകദേശം ഒരു 15 മിനിറ്റോളം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കെമിക്കൽസ് ആണ് ആ പൗച്ചിനകത്തുള്ളത്. ഈ 15 മിനിറ്റ് കൊണ്ട് പൈലറ്റ് വിമാനത്തെ 10,000 അടിയിൽ താഴെ എത്തിച്ചിരിക്കും. 10,000 അടി താഴെ എത്തുമ്പോൾ ഓക്സിജൻ ഓട്ടോമാറ്റിക്കായിട്ട് വിമാനത്തിനകത്ത് ലഭ്യമാവുകയും ചെയ്യും.